ഹലോ, ഞാൻ നിങ്ങളുടെ സെറനിറ്റി അരോമ ഫ്ലെയിംസ്. നമ്മളത് പരിചയപ്പെടുന്നത് കുറച്ച് ബാപ്റ്റിസം ബാഡ്ജസ് ആണ്. ഈ ബാപ്റ്റിസം ബാഡ്ജസ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പേസ്റ്ററി ഷെയ്ഡ്സും ആ കുട്ടി ഏഞ്ചലും അതുമുള്ള ലെറ്റേഴ്സും എല്ലാം നമ്മൾ ഫുള്ളി കസ്റ്റമൈസ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. നമ്മളതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ കുറച്ച് ഡെക്കോർ പീസ് കാണുന്നില്ലേ, അതും നമ്മുടെ സെറനിറ്റി അരോമ ഫ്ലെയിംസ് കസ്റ്റമൈസ് ചെയ്യുന്നതാണ് കേട്ടോ. ആ ക്രോസും ആ കാൻഡിൽ സ്റ്റാൻഡും ഈ ചെറിയ ഒരു പോട്ടും എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതാണ് കേട്ടോ. കൂടാതെ ഒത്തിരി റിട്ടേൺ ഗിഫ്റ്റും അതുപോലെ പേഴ്സണലൈസ്ഡ് ഗിഫ്റ്റും നമ്മുടെ സെറനിറ്റി അരോമ ഫ്ലെയിംസിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, താങ്ക് യു.